ദിവസവും പുതിയ ടിപ്സുകൾ ലഭിക്കുന്നതിന് മറക്കാതെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. ഓരോ ടിപ്സുകളുടെയും നോട്ടിഫിക്കേഷൻസ് മുടങ്ങാതെ നിങ്ങൾക്ക് കിട്ടുന്നതിന് ബെൽ ബട്ടൺ കൂടി അമർത്തുക. നമസ്കാരം. ചുമ വരുമ്പോൾ നമുക്ക് വീട്ടിൽ തന്നെ ചെയ്യാവുന്ന ചില പൊടിക്കൈകളാണ് ഇന്ന് ഷെയർ ചെയ്യുന്നത്. ഇഞ്ചിനീര്, 1 ടീസ്പൂൺ ഇഞ്ചിനീരിൽ അത്ര തന്നെ തേനും കൂടെ മിക്സ് ചെയ്ത് കഴിക്കുന്നത് ചുമയ്ക്ക് ആശ്വാസം ലഭിക്കാൻ നല്ലതാണ്. അതുപോലെ തന്നെ തുളസിയില ഇട്ട് തിളപ്പിച്ച വെള്ളത്തിൽ തേൻ ചേർത്ത് കഴിക്കുന്നതും നല്ലതാണ്. പിന്നീട് കുരുമുളക് പൊടി, അത് തേനിലോ അല്ലെങ്കിൽ നെയ്യിലോ ചാലിച്ച് കഴിക്കുന്നതും ചുമയ്ക്ക് ആശ്വാസം ലഭിക്കാനായിട്ട് നല്ലതാണ്. വയമ്പ് ചെറുതേനിൽ ഉരച്ച് ദിവസം 2 നേരം വെച്ച് കഴിച്ചാലും ചുമയ്ക്ക് ആശ്വാസം ലഭിക്കും. കൽക്കണ്ടവും ചുവന്നുള്ളിയും ചേർത്ത് കഴിക്കുന്നതും ചുമ ശമിപ്പിക്കുവാൻ നല്ലതാണ്.